സുഹൃത്തുക്കൾ ചേർന്ന് കൊലപ്പെടുത്തി പൊട്ടക്കിണറ്റിൽ തള്ളിയ ഇർഷാദിന്റെ മൃതദേഹം കണ്ടെത്തി. ആറുമാസം പഴകിയ മൃതദേഹം രണ്ട് ദിവസങ്ങളിലായി നീണ്ട തിരച്ചിലിനൊടുവിലാണ് വൈകിട്ട് 5 മണിയോടെ കണ്ടെത്തിയത്. പോലീസ് സംഘവും പൊന്നാനിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും ചേർന്നാണ് സ്ഥലത്ത് പരിശോധന നടത്തിയത്. ഏറെ ജനശ്രദ്ധ നേടിയ ദൃശ്യം ചിത്രത്തെ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു കൊലപാതകം. DYSP സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ നീക്കമാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. വട്ടംകുളം സ്വദേശികളായ അധികാരത്തുപടി സുബ്രഹ്മണ്യന്റെ മകൻ സുഭാഷ്, മേനോൻപറമ്പിൽ വേലായുധന്റെ മകൻ എബിൻ എന്നിവർ ചേർന്നാണ് ഇർഷാദിനെ കൊലപ്പെടുത്തിയത്. കാരണം നമ്മുടെ ഇതിൽ നമ്മുടെ പ്രതികളുടെ തലത്തിലില്ലാത്ത അപ്പോൾ അതിൻ്റെ എവിഡൻസേ ഒരു പ്രധാന ഘടകം. നിങ്ങളത്ര മീഡിയയിൽ പിടിക്കണം. കോടികൾ വില മതിക്കുന്ന പഞ്ചലോഹ വിഗ്രഹം തരാമെന്ന് പറഞ്ഞ് ഇർഷാദിൽ നിന്ന് ഇവർ ലക്ഷങ്ങൾ വാങ്ങിയിരുന്നു. പിന്നീട് പണം തിരിച്ചു ചോദിച്ച ഇർഷാദിനെ June 11 പടിഞ്ഞാറങ്ങാടിയിൽ നിന്ന് വാടകയ്ക്കെടുത്ത കാറിൽ തന്ത്രപരമായി പ്രതികൾ വട്ടംകുളത്തേക്ക് കൊണ്ടുപോയി. രാത്രി 10 മണിയോടെ വട്ടംകുളത്തെ ലോഡ്ജ് മുറിയിലെത്തിച്ചു. ലോഡ്ജിൽ വെച്ച് പഞ്ചലോഹ വിഗ്രഹം കിട്ടാനാണെന്ന് പറഞ്ഞ് സുഭാഷ് പൂജാതി കർമ്മങ്ങൾ ആരംഭിച്ചു. 12 മണിയോടെ ഇർഷാദിനെ തലക്കടിച്ച് കൊലപ്പെടുത്തി. കഴുത്തിൽ തുണി മുറുക്കി മരണം ഉറപ്പുവരുത്തുകയായിരുന്നു. പുലർച്ചെ 3 മണിയോടെ 2 കിലോമീറ്റർ ദൂരത്തുള്ള പൂക്കരത്തറ ടൗണിലെ കെട്ടിടത്തിന് പുറകിലെ പൊട്ടക്കിണറ്റിൽ മൃതദേഹം ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ചു. ആയുധങ്ങൾ വിവിധ സ്ഥലങ്ങളിലും ഉപേക്ഷിച്ചു. ഇർഷാദിൻ്റെ ഫോൺ ഓഫാക്കിയ ശേഷം കോഴിക്കോട്ടേക്ക് പോയി. അവിടെ വെച്ച് ഫോൺ ഓൺ ചെയ്ത് അതിൽ നിന്ന് വീട്ടിലേക്ക് താൻ കോഴിക്കോടുണ്ടെന്ന് പറഞ്ഞ് വാട്സപ്പ് സന്ദേശം ഇർഷാദ് അയക്കുന്നതുപോലെ അയച്ച് വീട്ടുകാരെ വിശ്വസിപ്പിച്ചു. വീണ്ടും ഫോൺ ഓഫാക്കിയ ശേഷം സിം ഊരിമാറ്റി പെട്ടിയിലാക്കി അതവിടെ കടലിലും ഉപേക്ഷിച്ചു. ഫോൺ ചമ്രവട്ടം വഴി വരുമ്പോൾ പുഴയിലും എറിഞ്ഞു. പോലീസും വീട്ടുകാരും അന്വേഷിക്കുമ്പോഴെല്ലാം ഫോൺ ലൊക്കേഷൻ കോഴിക്കോട് കാണിച്ചതോടെ തങ്ങൾ സുരക്ഷിതായെന്ന് പ്രതികൾ കരുതി. ഇർഷാദിൻ്റെ വീട്ടിലെത്തി ഒന്നും അറിയാത്ത പോലെ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. തെളിവ് നശിപ്പിക്കാൻ പ്രതികൾ നടത്തിയ ഗൂഢനീക്കങ്ങളും നിരവധി തവണ സംശയത്തിൻ്റെ പേരിലും അടുത്ത സുഹൃത്തുക്കൾ എന്ന നിലയിലും അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രതികളെ ചോദ്യം ചെയ്തെങ്കിലും വളരെ തന്ത്രപരമായാണ് പ്രതികൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ മൊഴി നൽകിയത്. 6 മാസത്തോളം പ്രതികളെ നിരീക്ഷിക്കുകയും നിരന്തരം ചോദ്യം ചെയ്യുകയും ചെയ്ത ഉദ്യോഗസ്ഥർക്ക് പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞത് മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമായിരുന്നു. ഇർഷാദിൻ്റെ പേരിലെടുത്ത ഒരു സിം കണക്ഷൻ മറ്റൊരാൾ ഉപയോഗിക്കുന്നതായി പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നെങ്കിലും ഏറെ വൈകിയാണ് ആ സിം കാർഡ് പ്രധാന പ്രതി കൂടിയായ സുഭാഷാണ് ഉപയോഗിക്കുന്നതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട ഇർഷാദ് ജീവിച്ചിരിക്കുന്നുവെന്നും വിവിധ സ്ഥലങ്ങളിൽ കഴിയുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനു കൂടി വേണ്ടിയാണ് പ്രതി ഇർഷാദിൻ്റെ പേരിലെടുത്ത സിം ഉപയോഗിച്ചത്. അന്വേഷണം പ്രതികളായ സുഹൃത്തുക്കളിലേക്ക് നീങ്ങുമ്പോഴും
വിവിധ സമയങ്ങളിൽ ഇവരെ ചോദ്യം ചെയ്യുമ്പോഴും പിടികൊടുക്കാതിരിക്കാൻ പ്രതികൾ പരമാവധി ശ്രമം നടത്തി. ദൃശ്യസാക്ഷികൾ ഇല്ലാത്ത സംഭവത്തിൽ ടെലിഫോൺ കോളുകളും മറ്റു സഹജീവി തെളിവുകളും ക്രമീകരിച്ച് ഒന്നാം പ്രതി കൂടിയായ സുഭാഷിനും രണ്ടാം പ്രതി എബിനും ഇർഷാദിന്റെ തിരോധാനത്തിൽ കൃത്യമായ പങ്കുള്ളതായി പോലീസ് സ്ഥിരീകരണം നടത്തിയത്. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ തുടർച്ചയായുള്ള ചോദ്യം ചെയ്യലിൽ രണ്ടാം പ്രതി എബിനാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കുറ്റസമ്മത മൊഴി നൽകിയത്. തുടർന്ന് നടന്ന ശാസ്ത്രീയ അന്വേഷണത്തിൽ ലഭിച്ച തെളിവുകൾ നിരത്തിയാണ് പോലീസ് രണ്ടാം പ്രതി എബിനെ കൊണ്ട് കുറ്റം സമ്മതിപ്പിച്ചത്. മൃതദേഹം ഇനി ഇർഷാദിൻ്റെയെന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ ശാസ്ത്രീയമായ പരിശോധന നടത്തേണ്ടതുണ്ട്. മൃതദേഹം കണ്ടെടുത്തിനു ശേഷം ഇൻക്വസ് നടപടികൾ പൂർത്തിയാക്കി. പ്രതികളായ സുഭാഷിനെയും എബിനെയും കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. നാളെ അവരെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും, വിശദമായി ചോദ്യം ചെയ്യും. പഞ്ചലോഹ വിഗ്രഹവുമായി ഉണ്ടായ സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രതികളുടെ കുറ്റസമ്മതമൊഴി. DYSP സുരേഷ് ബാബുവിനു പുറമെ ചങ്ങനകുളം CI ബഷീർ ചിറക്കൽ, SI വിജിത്ത്, അഡീഷണൽ തഹസിൽദാർ സുകേഷ്, സയന്റിഫിക് എക്സ്പേർട്സ് ഡോക്ടർ ത്വൈഗ്ബ, ഫിംഗർ പ്രിന്റ് എക്സ്പേർട്സ് സതീഷ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മജീദ് കഴുങ്കിൽ, CV സുബൈദ, ജില്ലാ പഞ്ചായത്ത് അംഗം PP മോഹൻദാസ്, DCC സെക്രട്ടറി TP മുഹമ്മദ്, സി രവീന്ദ്രൻ തുടങ്ങിയവരും VT ബൽറാം MLA സ്ഥലത്തെത്തിയിരുന്നു. വേറൊന്നുമില്ലല്ലോ, ഫീസൊന്നുമില്ലല്ലോ. സാറ് ചോദിച്ചത് ഒന്ന് ഒന്ന് ശ്രദ്ധിക്കാനിട്ടാ ഉള്ളിട്ടാ. ആ മതി മതി, കഴിഞ്ഞപ്പോ ഞങ്ങൾ അല്ല അവരെ ഷജിലെ ഒന്ന് പിടിച്ചു കൊടുക്ക അപ്പുറത്ത് അങ്ങോട്ട്. ആ
ചാക്ക് മാത്രം കാണിച്ചിട്ട് ഡോക്ടർ പറഞ്ഞേക്കുന്നത് അതേപോലെ അവിടെ എത്തിക്കണം. നോക്കണോ കിണർ നോക്കണേ ക്യാമറ മനസ്സിലായി മനസ്സിലെ തുടണ്ടോ തുറണ്ടോ തുറന്നു ഇത് ഇതേപോലെ അങ്ങോട്ട് കിട്ടി ഇവിടെ ഇവിടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ നീ ഇത് അങ്ങോട്ട് കിട്ടി ഡ്രസ്സൊക്കെ ട്രോളിൽ ഇപ്പോൾ എടുത്തോ നമുക്ക് ഇനി ബോഡിയൊന്നും പിടിക്കരുത് കേട്ടോ, ടാർപാളിൽ കൂട്ടി പിടിച്ചാൽ മതി, ബോഡിയൊന്നും പിടിക്കരുത്, അതായത് ബോഡിയൊന്നും അനക്കാതെ കിട്ടും തീർച്ച. അത് തിരിച്ചിട്ടേ അതല്ല അതല്ല വേറെ വരുമോ രാജു സോനി സാർ സോനി സാർ ആംബുലൻസ് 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 ഇവിടല്ലേ ഈ വീട്ടിലല്ലേ എത്തണം അവരോട് മേടിച്ചിട്ടുള്ളൂ വണ്ടി കൊണ്ട് ബാക്ക് അടിക്കാൻ പറഞ്ഞു അവർ വിളിച്ചിരുന്നത് അവർ പോകുന്നുണ്ട് പോകുന്നുണ്ട് സാർ അവർ പോകുന്നിട്ടുണ്ട് പാക്കറ്റ് മേടിച്ചിട്ട് സാറേ പറയൂ സാറേ സാറ് പോന്നോ ആയിക്കോട്ടെ സാർ സാർ ഒന്ന് പെട്ടെന്ന് എത്തു കാരണം മുകളിലേക്ക് എടുത്ത് വെച്ചു മുകളിലേക്ക് എടുത്ത് വെച്ചു സി എ സാറ് സാറിനെ വിളിക്കുന്നുണ്ട് സി എ സാർ ഓക്കെ ചിലപ്പോ പിടിക്കണ്ടിട്ടാ ബോഡിമ പിടിക്കാണ്ട് അതിന്റെ അടിയിൽ
ആംബുലൻസ് അടിയിലത്തെ മണ്ണ് വേണം. ആ അടിയിലത്തെ മണ്ണ് ഒരു ലാഡർ എടുത്തോ, അതൊരാള് ഇറങ്ങിട്ടേ കുറച്ച് മണ്ണ് എടുത്തോട്ടോ, വരാൻ പറഞ്ഞില്ലല്ലോ ആരെങ്കിലും ഒരാളെ ഇറക്കി എടുത്താ വരെ വരവ്. ബാക്കില് ഇത് കഴിഞ്ഞപ്പോ റഫീഖിനെ ഇറക്കിയ മറ്റേ ഇറങ്ങണ്ടോട്ടോട്ടെ. എന്നാ മേടിച്ചോ റഫിയെ, ആ ഗ്ലൗസ് ഇട്ട് ഇറങ്ങുക. ആ മേടിച്ച മറ്റേ ഗ്ലൗസ് ഇട്ടിട്ട് ഒരു കുഴപ്പം വന്നെടുത്തോടത്ത് സാറിന്റെ സാറിന്റെ കൂടെ അടുത്ത പാത്രത്തിന് എടുത്തോട്ടോ. നിന്റെ വയറൊന്നും കഴിച്ചു ചുറ്റാളൊക്കെ പേരും വയസ്സും പല പേരൊക്കെ കേട്ടോ. ഇങ്ങനെ കുട്ടിയാണ്.
ഇനി എങ്ങനെയാണ് പോലെ ഇന്ന് ഡെഡ് ബോഡി കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ പ്രാഥമികമായ ഇൻവെസ്റ്റ് ഇപ്പോൾ നമ്മൾ നടത്തി. അതിനുശേഷം വിശദമായ ഇൻവെസ്റ്റ് നാളെ രാവിലെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് പോലീസ് സർജൻ്റെ സാന്നിധ്യത്തിൽ, സയൻറ്റിഫിക് ഓഫീസർമാരുടെ ഒരു സാന്നിധ്യത്തിൽ നടത്തുന്നതായിരിക്കും. അതിൽ നിന്ന് കൂടുതൽ എവിഡൻസ് എടുക്കും. പോസ്റ്റ്മോർട്ടത്തിന് നാളെ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതായിരിക്കും. പ്രതികളെ എങ്ങനെ ഇനി കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് നാളെ തന്നെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനായിട്ടുള്ള അപ്ലിക്കേഷൻ കൊടുക്കുന്നു. അതിന് നമ്മൾ വിശദമായിട്ടുള്ള ഇൻവെസ്റ്റ് നടത്തിയിട്ടില്ല. നാളെ ബന്ധുക്കളടക്കമുള്ള എല്ലാവരും കാര്യങ്ങളും മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടുള്ള തെളിവെടുപ്പും മറ്റും എന്നായിരിക്കും പോലീസ് കസ്റ്റഡിയിൽ പ്രതികളൊക്കെ ചെയ്യുന്നത്. പ്രാഥമിക ഒരു പരിശോധനയില്ലേ മനുഷ്യന്റെ മൃതദേഹം കണ്ടത്? മനുഷ്യന്റെ മൃതദേഹമാണെന്നുള്ളത് ബോധ്യമുണ്ട്. ഓക്കെ, താങ്ക് യു.